Hello friends, assalamu alaikum. Welcome back to our channel. ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോണത് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന ഒരു ഫ്രൈഡ് ബൺ ഉണ്ടല്ലോ അതാണ്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ തന്നെ ക്രീമൊക്കെ വെച്ചിട്ട് കിട്ടുമല്ലോ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട്. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 കപ്പ് മൈദമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ നിറച്ചും ഈസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണേ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊരു 3-4 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം 2 കപ്പ് വാം മിൽക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂടുമല്ല, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നല്ല ചൂടായാൽ ഈസ്റ്റ് ഫെർമെൻ്റ് ആവില്ല. അപ്പോൾ ഒരു മീഡിയം ചൂടിൽ 2 കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും കൂടെ ഇതുപോലെ ഒന്ന് കൈവച്ചിട്ട് തന്നെ എല്ലാ മാവും കൂടെ ഒന്ന് യോജിപ്പിച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതൊരു ടൈറ്റ് ആയിട്ടുള്ള ഒരു ഡോ അല്ല, കുറച്ചൊരു സ്റ്റിക്കി ആയിട്ടുള്ള ഒരു ഡോ തന്നെയാണ് നമുക്ക് ഈ ഒരു ബണ്ണ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. ഇനി ഇതൊരു 1 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതിന് ഈ നല്ലോണം മാവൊക്കെ ഒന്ന് പൊന്തിയിട്ട് ഇതിൻ്റെ ഡബിൾ സൈസ് ആയിട്ട് വരും. അപ്പോൾ ഇതാട്ടോ മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ഒന്ന് കൂട്ടിയിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അതിൻ്റെ എയർ ബബിൾസൊക്കെ വന്നതൊക്കെ ഒന്ന് താഴ്ത്തിയതിന് ശേഷം ഇത് നമുക്ക് ഓരോ ബോൾസുകളാക്കിയിട്ട് എടുക്കണം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ സ്റ്റിക്കി ആയിട്ടുള്ള ആ ഒരു ഡോ ആയതുകൊണ്ട് തന്നെ ബോൾസുകളാക്കി എടുക്കുമ്പോൾ നമ്മളെ കയ്യിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഓരോ ബോൾസുകളാക്കി എത്ര വലുപ്പത്തിലുള്ള ബണ്ണാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ചുള്ള വലുപ്പത്തിലുള്ള ബോൾസുകളാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത് വെക്കണ ആ ഒരു പ്ലേറ്റിൽ ഇതുപോലെ തന്നെ ഇത്തിരി ഒരു ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ഇനി ഇത് ഓയിലിലേക്ക് ഇടുന്ന സമയത്ത് അതിൽ നിന്ന് പെട്ടെന്ന് എടുക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ എല്ലാതും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിന് ശേഷം ഇതാ നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം ഓരോന്നായിട്ട്. അപ്പോൾ ഓയിൽ നല്ലോണം ചൂടാവരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പുറം ഭാഗം ഒന്ന് കളറൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഉള്ളിൽ വേവാതെ ആയി പോകും. നമ്മളിത് ബോൾസുകളാക്കിയിട്ട് അങ്ങനെ തന്നെ അല്ല, അപ്പോൾ കുറച്ച് കട്ടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടാൻ ഒരു ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇതൊന്ന് കുറച്ച് സമയം എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഒരിക്കലും തീ കൂട്ടി വെക്കരുത്. ചെറിയ തീയിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്യുന്നെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം നല്ലോണം കുക്കായിട്ട് കിട്ടുള്ളൂ. ഇത് ഏകദേശം ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെ ഒന്ന് കളർ ചേഞ്ച് ചെയ്തിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഇതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല സിമ്പിളാണ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കുട്ടികൾക്കൊക്കെ വൈകുന്നേരം ചായക്കടിയായിട്ടൊക്കെ കൊടുക്കാൻ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ബൺ തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ക്രീം ഇല്ലാതെ തന്നെ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ക്രീമും കൂടെ വെച്ച് കൊടുത്താൽ ഒന്നും കൂടെ നല്ലൊരു ടേസ്റ്റുള്ള ഒരു ബണ്ണാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഇതുപോലെ.
അപ്പോൾ ഇത് രണ്ട് സൈഡും ഇതുപോലെ നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കുറച്ച് സമയം എടുത്തിട്ട് തന്നെയാണ് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ എല്ലാ ബണ്ണും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഈ ഒരു കളറിൽ ഇതുപോലെ തന്നെ കുക്കായിട്ട് കിട്ടണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്തും കിട്ടുക. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ച് നോക്കിയാൽ ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ. പുറം നല്ല ഒരു ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബണ്ണ് തന്നെയാണത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിങ്ങനെ തന്നെ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒന്നും കൂടെ ഇഷ്ടമാകാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്കൊക്കെ ക്രീം ബണ്ണ് ഭയങ്കര ഇഷ്ടമാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാട്ടോ നമ്മൾ അടിപൊളിയായിട്ടുള്ള ക്രീം ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം ഞാൻ വീണ്ടും പറയാണ്, ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.